വരും മണിക്കൂറിൽ കേരളത്തിൽ പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിയോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന കാറ്റിനും സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നു. ഏറെ ദിവസങ്ങൾക്ക് ശേഷം ഇപ്പോൾ കേരളത്തിൽ 4 ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. അമേരിക്കയിൽ കനത്ത കൊടുങ്കാറ്റിൽ 42 മരണം, അതിശക്തമായ പ്രളയവും ഉണ്ടായിരിക്കുന്നു. കനത്ത നാശനഷ്ടങ്ങളുടെ വിവരങ്ങളും നോക്കേണ്ടതുണ്ട്. 2 വിവരങ്ങളും ഡീറ്റെയിൽ ആയി നോക്കാം. അപ്ഡേറ്റുകൾ എല്ലാ ദിവസവും അറിയാൻ നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. കൂടുതൽ ആളുകൾക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കണം. നാളെ ഒക്ടോബർ 2 ഞായറാഴ്ച ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യമാണ് 4 ജില്ലകളിൽ ഉള്ളത്. കേരള, കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ല. ലക്ഷദ്വീപ് തീരത്ത് 60 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശം. അമേരിക്കയിൽ കനത്ത നാശം വിതച്ച് ഇയൻ കൊടുങ്കാറ്റ് തുടരുന്നു. മരണസംഖ്യ 50നോട് അടുക്കുകയാണ്. ഫ്ലോറിഡയിൽ കൊടുങ്കാറ്റിൽ മരിച്ചവരുടെ എണ്ണം 42 കഴിഞ്ഞതായാണ് ഔദ്യോഗിക കണക്കുകൾ വന്നത്. 5 ലക്ഷത്തോളം ആളുകളെ ബാധിച്ചെന്നാണ്. അവരെയൊക്കെ മാറി താമസിപ്പിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും കണക്കുകൾ പറയുന്നു. നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ കൊടുങ്കാറ്റാണ് ഉണ്ടായതെന്നാണ് റിപ്പോർട്ട്. 240 കിലോമീറ്റർ വേഗതയിലാണ് കൊടുങ്കാറ്റ് ആഞ്ഞു വീശിയത്.